നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഉക്രൈൻ റഷ്യൻ പോരാട്ടം അതിരുകടക്കുന്ന സാഹചര്യത്തിലൂടെ കടന്നു പോവുകയാണ് ഇപ്പോൾ. അതിനിടയിൽ പ്രതിരോധിക്കാൻ വേണ്ട എല്ലാ ശ്രമങ്ങളും ഉക്രൈൻ തങ്ങളാൽ കഴിയും വിധം ഇപ്പോൾ നടത്തി വരുന്നുണ്ട്. അതിന് ഉദാഹരണം തന്നെയാണ് ഒളിച്ചോടാതെ ഇപ്പോഴും പോർമുഖത്ത് നിന്ന് സൈനികരെ നയിക്കുന്ന പ്രസിഡന്റായിട്ടുള്ള സെലൻസ്കി. അമേരിക്ക അടക്കം എല്ലാ രാജ്യങ്ങളും ഉക്രൈന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് മുന്നിലെത്തിയപ്പോഴും ഇന്ത്യ അപ്പോഴും മൗനം പാലിക്കുകയായിരുന്നു എന്നുള്ള കുറ്റപ്പെടുത്തൽ പല കോണുകളിൽ നിന്നും നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. എന്താണ് ഈ വിഷയത്തിൽ ഇന്ത്യയുടെ നിലപാട്, അല്ലെങ്കിൽ ആരുടെ ഒപ്പമാണ് ഇന്ത്യ നിലകൊള്ളുന്നത് എന്നിങ്ങനെയുള്ള നിരവധി ചോദ്യങ്ങൾ ഉയർത്തിയിട്ടുണ്ടായിരുന്നു. ഇരയ്ക്കൊപ്പമാണോ അതോ വേട്ടക്കാരനൊപ്പമാണോ എന്ന് ഏറിയ പങ്ക് രാജ്യങ്ങളും പറയാതെയെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്ത്യയുടെ നിലപാട് വളരെ വ്യക്തമായി എല്ലാ രാജ്യങ്ങൾക്കും ഇപ്പോൾ മനസ്സിലായിട്ടുണ്ട്. കൃത്യമായ ഉത്തരം നൽകിയതിന് പിന്നാലെ അതിനെ സ്വാഗതം ചെയ്തുകൊണ്ട് റഷ്യയും ഉക്രൈനും പോലും രംഗത്തെത്തിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ അമേരിക്കയ്ക്ക് പോലും നെറ്റിച്ചുളിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. നേരത്തെ അമേരിക്ക യുക്രൈൻ യുദ്ധം ആരംഭിക്കുന്നതിന് മുന്നേ തന്നെ പറഞ്ഞ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു. അതായത്, ഒരു യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇന്ത്യ ആകട്ടെ അമേരിക്കയ്ക്കൊപ്പം നിന്ന് റഷ്യയെ നേരിടും എന്നത് തന്നെയായിരുന്നു. പക്ഷേ അതിനെ എതിർത്തുകൊണ്ട്, അല്ലെങ്കിൽ ആ പ്രസ്താവന ഒട്ടും തന്നെ ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആരോടും യുദ്ധത്തിന് നമ്മളില്ല എന്ന കാര്യം വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. സമാധാനവും അഖണ്ഡതയും ഐക്യവും നിലനിർത്താൻ തന്നെയാണ് നാം ശ്രമിക്കുന്നത്. അത് വ്യക്തമായപ്പോൾ മറ്റ് രാജ്യങ്ങളിൽ നിന്നും എങ്ങനെയാണ് ഇന്ത്യ വ്യത്യസ്തമായി മാറി നിൽക്കുന്നതെന്നും ഇന്ത്യയുടെ ഉയർച്ച അല്ലെങ്കിൽ എത്രത്തോളം വലുതാണ് ഇന്ത്യ എന്നത് മനസ്സിലാക്കാൻ മറ്റുള്ളവർക്ക് കഴിയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോഴാണ് ഐക്യരാഷ്ട്രസഭയിൽ റഷ്യക്കെതിരായിട്ടുള്ള പ്രമേയത്തിൽ അതിൻ്റെ വോട്ടെടുപ്പിൽ നിന്നും ഇന്ത്യ വിട്ടുനിന്ന ഒരു സംഭവം ഉണ്ടായത്. അത് സമാധാനങ്ങൾക്കിടം നൽകാനാണെന്നാണ് ഇന്ത്യ പിന്നീട് വിശദീകരണം നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. റഷ്യയെ പിണക്കുന്നത് കൊണ്ട് ഇന്ത്യക്ക് യാതൊരു ഉപയോഗവുമില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നതും. അതേസമയം യുദ്ധത്തിന് എതിരുമാണ്. ഇന്ത്യയെ കൂടാതെ തന്നെ ചൈന, UAE എന്നീ രാജ്യങ്ങളാണ് റഷ്യക്കെതിരായിട്ടുള്ള UN പ്രമേയത്തിൻ്റെ വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിന്നിട്ടുണ്ടായിരുന്നത്. ഉക്രൈനിലെ ഇപ്പോഴത്തെ സംഭവങ്ങളിൽ വലിയ അസ്വസ്ഥത തന്നെയാണ് നിലവിലുള്ളത്. അക്രമം എന്തു വന്നാലും അവസാനിപ്പിക്കണമെന്ന നിലപാടാണ് നമ്മുടെ രാജ്യം സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത്. മനുഷ്യജീവൻ ഇല്ലാതാക്കി ഒരു വിഷയവും പരിഹരിക്കാനായി സാധിക്കില്ല. UN ചട്ടങ്ങൾ പാലിച്ചു തന്നെ മുന്നോട്ട് പോകണം. എല്ലാ രാജ്യങ്ങളുടെയും പരമാധികാരവും അഖണ്ഡതയും സംരക്ഷിച്ച് തന്നെ അത് പുലർത്തണം. ചർച്ചകളിലൂടെ മാത്രമേ ഇപ്പോഴത്തെ ഈ വിഷയങ്ങളൊക്കെ പരിഹരിക്കാൻ സാധിക്കുകയുള്ളൂ. അതിന് ഇരു രാജ്യങ്ങളും തയ്യാറാകണം. ഈ സാഹചര്യത്തിൽ ചർച്ചയ്ക്കുള്ള എല്ലാ വഴിയും തേടിയിരിക്കും. ഈ കാരണങ്ങളൊക്കെ കൊണ്ടാണ് ഇന്ത്യ വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിന്നത് എന്നുള്ള വിശദീകരണമാണ് പിന്നീട് പുറത്തു വന്നത്. ചൈനയും പാകിസ്ഥാനും യോജിച്ച് നിൽക്കുമ്പോൾ റഷ്യയെ കൂടി ആ അച്ചുതണ്ടിൽ ചേർക്കേണ്ടതില്ല എന്നാണ് ഇന്ത്യ ഇപ്പോൾ കരുതുന്നത്. ചൈന അതിർത്തിയിൽ കടന്നുകയറ്റം നടത്തിയപ്പോൾ അമേരിക്കയേക്കാൾ ഇന്ത്യയോട് ചേർന്ന് നിന്നതും ഇന്ത്യക്ക് വേണ്ട എല്ലാ സഹായങ്ങൾ നൽകിയതും റഷ്യയാണെന്നതും വളരെയധികം പ്രധാനമാണ്. കശ്മീരിൻ്റെ കാര്യത്തിലും മോദിയുടെ നയത്തെ പുടിൻ എതിർത്തില്ല എന്നത് മറ്റൊരു വശവും. എന്നാൽ ഇനി വരും നാളുകളിൽ അമേരിക്കയുടെയും സഖ്യകക്ഷികളുടെയും അതൃപ്തി ഇന്ത്യക്ക് നേരിടേണ്ടി വരും എന്നുള്ള കാര്യം ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. അല്ലെങ്കിൽ അത് എത്രയും വേഗം പരിഹരിക്കാനുള്ള നീക്കങ്ങൾ ഇന്ത്യ തുടങ്ങേണ്ടിയിരിക്കുന്നു. അതിനുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതേസമയം ഇന്ത്യക്ക് റഷ്യയുമായുള്ള ബന്ധമാകട്ടെ തങ്ങളുമായുള്ള ബന്ധത്തിൽ നിന്നും വളരെയധികം വ്യത്യസ്തമാണെന്ന് അമേരിക്കൻ വക്താവ് പിന്നീട് തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് തന്നെ എത്രത്തോളം അമേരിക്കയ്ക്ക് ഇക്കാര്യത്തിൽ നമ്മളെ ഉൾക്കൊള്ളാൻ സാധിച്ചു എന്നത് മനസ്സിലാക്കാൻ കഴിയും. റഷ്യ ഉക്രൈനിൽ അധിനിവേശം ശക്തമാക്കിയതിന് പിന്നാലെ ക്രമസമാധാനം നിലനിർത്തുന്നതിനായി മോസ്കോയുമായുള്ള സ്വാധീനമുള്ള എല്ലാ രാജ്യങ്ങളും ശ്രമിക്കണമെന്ന് ബൈഡൻ ഭരണകൂടം ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇതിന് പിന്നാലെ തന്നെയാണ് ഇന്ത്യയുടെ നിലപാട് സംബന്ധിച്ചുള്ള ഒരു പ്രതികരണം അമേരിക്കയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. മുൻകാല ചരിത്രവുമായി ബന്ധപ്പെട്ട് ഇന്ത്യക്ക് റഷ്യയുമായി അടുത്ത ബന്ധമാണുള്ളത്. ദക്ഷിണേഷ്യൻ രാജ്യങ്ങൾക്ക് ആയുധങ്ങൾ വിതരണം ചെയ്യുന്നതിൽ പ്രധാനി തന്നെയാണ് റഷ്യയും. അതുകൊണ്ട് തന്നെ ഇന്ത്യയും റഷ്യയുമായുള്ള ആയുധ കരാർ ഏകദേശം 70% തന്നെയാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്നൊരു കാരണവശാലും ഇന്ത്യക്ക് റഷ്യയെ എതിർത്ത് സംസാരിക്കാനായി സാധിക്കുകയില്ല, അല്ലെങ്കിൽ തങ്ങളുടെ സൗഹൃദ ബന്ധം നശിപ്പിക്കാൻ കഴിയുകയുമില്ല. എന്നാൽ റഷ്യയുമായി ഇന്ത്യക്ക് വ്യത്യസ്തമായ ബന്ധമാണുള്ളതെന്നും എന്നാൽ അത് പൂർണ്ണമായും ശരിയാണെന്ന് കൂടിയാണ് ഇപ്പോൾ അമേരിക്കൻ വക്താവ് പറഞ്ഞിരിക്കുന്നത്. അപ്പോഴാണ് ഉക്രൈൻ പ്രസിഡന്റായിട്ടുള്ള സെലൻസ്കി മോദിയുമായി ഒരു ടെലഫോൺ സംഭാഷണം ഇന്നലെ നടത്തിയിട്ടുണ്ടായിരുന്നത്. ഒരു അഭ്യർത്ഥനയായിട്ട് തന്നെയാണ് അദ്ദേഹം എത്തിയിട്ടുള്ളത്. അതിൽ യുദ്ധം അവസാനിപ്പിച്ച് ചർച്ചയിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന് തന്നെയാണ് ഉക്രൈൻ പ്രസിഡന്റ് വോളോഡിമിർ സെലൻസ്കിയോട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത്. സമാധാന ശ്രമങ്ങൾക്ക് ഇന്ത്യ എല്ലാവിധത്തിലുള്ള സഹായവും നൽകുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. സെലൻസ്കിയുമായുള്ള ടെലഫോൺ സംഭാഷണത്തിലൂടെയാണ് മോദി ഇക്കാര്യം ആവശ്യപ്പെട്ടിരിക്കുന്നത്. യുദ്ധം മൂലം ഉക്രൈനിൽ നിരവധി ജീവനുകളും അതുപോലെ സ്വത്തുക്കളും നഷ്ടപ്പെട്ടതിൽ അഗാധമായ ദുഃഖം തന്നെയാണ് അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. ഉക്രൈനിൽ കുടുങ്ങിക്കിടക്കുന്ന ഇന്ത്യക്കാരുടെ സുരക്ഷയിലും അദ്ദേഹം ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള ഇന്ത്യക്കാരെ എത്രയും വേഗത്തിൽ വളരെ സുരക്ഷിതമായി തിരിച്ചെത്തിക്കാനായി ഉക്രൈൻ അധികൃതരുടെ സഹായവും പ്രധാനമന്ത്രി അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇത്തരത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇന്ത്യയുടെ നിലപാട് വളരെയധികം മികച്ചത് തന്നെയാണ്. അല്ലെങ്കിൽ ഈ നയം തന്നെ മുന്നോട്ട് തുടരണം എന്ന് തന്നെയാണ് ഏവരും ആവശ്യപ്പെടുന്നത്. അല്ലെങ്കിൽ ഇതല്ലാതെ മറ്റൊരു പോംവഴിയും നമുക്ക് മുന്നിലില്ല.